ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പൊ ഇന്ന് നമുക്കൊരു കുഞ്ഞൊരു ടിപ്പാണ് കേട്ടോ ഇത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് ഒരു ടിപ്പല്ല ഒരു റെമഡിയാണ് പക്ഷെ ഇത് നിങ്ങൾക്ക് ഹെയർ കെയറിന് വേണ്ടിയിട്ടുള്ള ഒന്നല്ല എന്നാൽ സ്കിൻ കെയർ ആണ് തീർച്ചയായിട്ടും സ്കിൻ കെയർ ആണ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ പൊള്ളില്ലേ നമുക്ക് പൊള്ളലിനുള്ള ഒരു മരുന്ന് ഒരു നാച്ചുറൽ റെമഡിയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അപ്പൊ അത് പൊള്ളുന്ന നമുക്ക് പല വിധത്തിൽ പൊള്ളാം നമുക്ക് കിച്ചണിൽ നിന്ന് മിക്കവാറും നമ്മുടെ സ്ത്രീകൾക്ക് എല്ലാവർക്കും തന്നെ കിച്ചണിൽ നിന്ന് പൊള്ളലേൽക്കാത്ത സ്ത്രീകളായിട്ട് ആരും തന്നെ കാണില്ല സ്ത്രീകൾ എന്നല്ല കിച്ചണിൽ ഇപ്പൊ പുരുഷന്മാരൊക്കെ കയറാറുണ്ട് അപ്പൊ ആരും തന്നെ ഒരു തവണയെങ്കിലും പൊള്ളലേൽക്കാത്ത ആളുകൾ കാണില്ല അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു നാച്ചുറൽ റെമഡിയാണ് കേട്ടോ ഇപ്പൊ പൊള്ളലേറ്റ പലരും പല രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത് ചിലര് ടൂത്ത് പേസ്റ്റ് ഒക്കെ പുരട്ടും ചിലർ ഐസ് വാട്ടർ ഒഴിക്കും ചിലർ വെളിച്ചെണ്ണ തടവും അങ്ങനെ പല പല രീതിയിലാണ് ട്രീറ്റ്മെന്റ് എടുക്കുന്നത് പക്ഷെ ഞാൻ ഇവിടെ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ പൊള്ളി കഴിഞ്ഞാൽ ഞാൻ ചെയ്യാറുള്ളൂ എന്റെ കയ്യിൽ എങ്ങും പൊള്ളി പാടില്ല പൊള്ളി കഴിഞ്ഞ ഉടനെ ഞാൻ ചെയ്യുന്നത് ഞാൻ നെയ്യില്ലേ നമ്മുടെ കൗഗി അതായത് പശുവിൻ നെയ്യ് അത് ഞാൻ അങ്ങനെ അങ്ങ് തൂക്കും പൊള്ളി എവിടെയാണോ പൊള്ളിയത് ആവശ്യത്ത് ഇപ്പൊ നീരാവി തട്ടിയിട്ട് അതായത് നമുക്കിപ്പോ കുക്കറിൽ നിന്നൊക്കെ ആവി അടിക്കും അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സ്റ്റീം ചെയ്യാൻ വെക്കുമ്പോഴൊക്കെ ആവി കൊണ്ടുള്ള പൊള്ളലാണ് ഭയങ്കര നീറ്റിലായിരിക്കും ആ സമയത്തൊക്കെ ഞാൻ ചെയ്യുന്നത് നെയ്യ് തടവും എന്നുള്ളതാണ് എനിക്ക് പക്ഷെ ആ ഒരു പാട് പോലും വരാറില്ല നെയ്യ് തടവി കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് പൊള്ളി അപ്പൊ നമുക്കത് പിന്നെ കുമിളച്ച് വരും പിന്നെ അത് തൊലി ഇളകി പോകും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും പിന്നെ ആ പാടുകൾ ഉണങ്ങാൻ പാടായിരിക്കും ഒരു കഷ്ടപ്പാട് തന്നെയായിരിക്കും അപ്പൊ അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിറ്റ്ലർ റെമഡിയാണ് ഇത് ഞാൻ പ്രിപ്പയർ ചെയ്തതല്ല എന്റെ സിസ്റ്റർ പ്രിപ്പയർ ചെയ്തതാണ് എനിക്ക് ഷെയർ ചെയ്ത് തന്നപ്പോൾ ഞാൻ ഓർത്തു നിങ്ങൾക്കും കൂടെ യൂസ്ഫുൾ ആവുമല്ലോ എന്നുള്ളത് പലർക്കും ചിലപ്പോൾ ഇത് അറിയാമായിരിക്കും എങ്കിലും അറിയാത്തവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്യുന്നത് അറിയാവുന്നവർ താഴെ കമന്റ് ചെയ്യുക നിങ്ങൾക്ക് അറിയാമെന്നുള്ളത് അറിയാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് പ്രിപ്പയർ ചെയ്ത് നോക്കുക ഒരുപാട് ലാഗ് ചെയ്യുന്നില്ല ഒരു കുഞ്ഞു വീഡിയോ ആണ് ഒരു ഷോർട്ട് വീഡിയോ ആണ് അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഒരു ഇരുമ്പിന്റെ ചട്ടി അടുപ്പ് തൊട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കുക അപ്പൊ കണ്ടോ ഇത്രയും തേക്കിന്റെ ഇല എടുത്തിട്ടുണ്ട് ഒരു പിടി തളിര ഇലയാണ് എടുക്കേണ്ടത് മൂത്ത ഇലയൊന്നും എടുത്ത് കളയരുത് ചട്ടി ചൂടായി വരുമ്പോൾ നമ്മൾ അതിനകത്തോട്ട് ഒരു 100 മില്ലിയോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക ഒരു പിടി തേക്കിന്റെ തളിരിലയ്ക്ക് 100 മില്ലി വെളിച്ചെണ്ണ ധാരാളമാണ് അപ്പൊ നന്നായിട്ട് ബബിൾസ് ഒക്കെ വന്നു തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഈ ഇല അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക അപ്പൊ നന്നായിട്ടൊന്ന് പൊട്ടി വരും കാര്യം ഈ ഇലയിൽ ജലാംശം ഉള്ളത് കൊണ്ട് തന്നെ നന്നായിട്ടൊരു പൊട്ടുന്ന ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും കണ്ടോ നന്നായിട്ട് കളറൊക്കെ ചേഞ്ച് ആയിട്ട് വരും നല്ല റെഡ് കളറിലായിട്ട് ഇത് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ദന്തപായല ഓയിലൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒരു റെഡ് കളർ കിട്ടില്ലേ ആ ഒരു റെഡ് കളറിലോട്ട് ഇത് മാറും അതുപോലെ തന്നെ നമ്മൾ തൈലമൊക്കെ മേടിക്കില്ലേ ആയുർവേദ മരുന്ന് കടകളിൽ നിന്നും മേടിക്കുന്ന തൈലത്തിൻ്റെയൊക്കെ ഒരു കളറിലോട്ട് ഇത് മാറും കേട്ടോ വളരെ പെട്ടെന്ന് തന്നെ ഇത് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും ഒട്ടും തന്നെ ടൈം എടുക്കുന്ന ഒരു കേസല്ല അപ്പം നന്നായിട്ട് ഈ വെള്ളം പൊട്ടി തീരുന്നത് വരെ ഇലകളിലുള്ള വെള്ളം പൊട്ടി തീരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക അതിനുശേഷം നമുക്ക് ഇലകൾ അരിച്ചെടുത്ത് മാറ്റാവുന്നതാണ് ചട്ടി ആ അടുപ്പത്തുനിന്ന് ഇപ്പം നിങ്ങൾ കത്തിച്ചിരിക്കുന്ന അടുപ്പത്തുനിന്ന് മാറ്റി വയ്ക്കുകയും വേണം ഇല്ലെങ്കിൽ വീണ്ടും അവിടെ തന്നെ ഇരുന്ന് ചൂടായി ഇത് കരിഞ്ഞു പോകും അപ്പോൾ ജലാംശം ഇലകളിലെ ജലാംശം പൊട്ടി തീരുമ്പോൾ നമുക്ക് ചട്ടിയെ അടുപ്പത്തുനിന്ന് മാറ്റി വയ്ക്കാം അതിനുശേഷം ആ ഇലകൾ അരിച്ചെടുത്ത് മാറ്റാം തണുത്തതിന് ശേഷം മാത്രം നിങ്ങൾക്ക് കുപ്പിക്കകത്തോട്ട് മാറ്റി സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ് കേട്ടോ വളരെ എളുപ്പത്തിൽ പ്രിപ്പയർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഒരു മെഡിസിനാണിത് അപ്പോൾ ഇത് നമ്മൾ കുറച്ച് പ്രിപ്പയർ ചെയ്താൽ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും പിന്നെ ഈ തേക്കിൻ്റെ ഇല എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ അവൈലബിൾ ആണ് എല്ലായിടത്തും ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും തേക്കിൻ്റെ ഇലയുണ്ട് അത് നിങ്ങൾ തളിരില തന്നെ എടുക്കണം കേട്ടോ തളിരില എടുത്താൽ മാത്രമേ ആ ഒരു ഗുണം കിട്ടത്തുള്ളൂ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പൊള്ളലേറ്റ് കഴിഞ്ഞാൽ നമുക്കിത് അപ്ലൈ ചെയ്യാം ഇനി നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരാണെങ്കിൽ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് അതിന് ശേഷം മുറിവൊക്കെ നന്നായിട്ട് അതായത് പൊള്ളലേറ്റ് മുറിവൊക്കെ നന്നായിട്ട് കരിഞ്ഞതിന് ശേഷം ഈ എണ്ണ തടവിയാലും നിങ്ങൾക്ക് ആ പാടുകൾ പൊള്ളലേറ്റ പാടുകളൊക്കെ നിശേഷമായിട്ട് മാറാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും കേട്ടോ പൊള്ളലേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ ഇത് തന്നെ അപ്ലൈ ചെയ്താൽ മതി ഇനി ചിലർക്കൊക്കെ പേടിയുണ്ടാവും അയ്യോ ഇതൊക്കെ അപ്ലൈ ചെയ്ത് ഇനി ഇൻഫെക്ഷൻ ആകുമോ അങ്ങനെ പേടിയുള്ളവരാണെങ്കിൽ നിങ്ങൾ ആദ്യം ട്രീറ്റ്മെൻറ്റ് എടുക്കുക അതിനുശേഷം ആ തൊലിയൊക്കെ ഇളകി പോയതിന് ശേഷം നിങ്ങൾക്ക് ഈ എണ്ണ തടവി ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുക അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ പൊള്ളലേറ്റ പാടുകളും നിശേഷമായിട്ട് മാറിക്കിട്ടും കേട്ടോ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു ചേച്ചി പൊള്ളലേറ്റ പാടുകളൊക്കെ എങ്ങനെ മാറ്റും എന്നുള്ളത് പക്ഷെ ഇതിപ്പോഴല്ല ചോദിച്ചത് എനിക്ക് തോന്നുന്നു ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എങ്ങാണ്ടാണ് പക്ഷെ അത് പിന്നെ ഞാൻ വിട്ടുപോയി ഈ ഒരു സമയത്താണ് എനിക്കത് ഓർമ്മയും വന്നത് അപ്പൊ എന്തായാലും എല്ലാവരും അപ്ലൈ ചെയ്ത് നോക്കുക അപ്ലൈ ചെയ്ത് നോക്കുക എന്നല്ല എപ്പോഴും പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുക കുറച്ച് കാലമൊക്കെ നമുക്ക് അത് ചീത്തയാവാതെ ഇരിക്കും കേട്ടോ പിന്നെ ഇത് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഒന്നുകിൽ ഒരു കോട്ടൺ ഡിപ്പ് ചെയ്തിട്ട് മെല്ലെ ഇപ്പൊ കയ്യിലാണ് പൊള്ളിയതെങ്കിൽ ഒരു കോട്ടൺ ഡിപ്പ് ചെയ്തിട്ട് മെല്ലെ ഇങ്ങനെ തടവി കൊടുക്കുക
അല്ലാന്നുണ്ടെങ്കിൽ തൂവലില്ലേ, തൂവലൊക്കെ ഇപ്പൊ കിട്ടുവാവോ? നമ്മുടെ കോഴിയുടെ ഒരു തൂവൽ പറിച്ചെടുക്കുന്നേ, അല്ലെങ്കിൽ കോഴിയുടെ ഒരു തൂവലൊക്കെ കടം മേടിക്കും നിങ്ങള്, എന്നിട്ട് അത് വെച്ചിട്ട് ഇങ്ങനെ തടവി കൊടുക്കുക. ഇനിയിപ്പൊ ഇത് പറഞ്ഞതിന് കേസ് എടുക്കുവാവോ? പീഡനം എന്നൊക്കെ പറഞ്ഞിട്ട് ഏതെന്താണ്, മൃഗങ്ങളെ ഒന്നും ഉപദ്രവിക്കാൻ പാടില്ല എന്നൊക്കെയാണല്ലോ. ഒരു തൂവലെടുത്തതിനൊക്കെ ഇപ്പൊ കേസ് വരുമോ? എനിക്കറിയാൻ പാടില്ല. ഇനി അത് വലിയ ശിക്ഷയൊക്കെ വരുന്ന കാര്യമാണെങ്കിൽ വെരി സോറി, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. എനിവേ, എല്ലാവരും ഇതൊന്ന് പ്രിപ്പയർ ചെയ്ത് ഒരു ചെറിയ ഡബയ്ക്കകത്താക്കിയിട്ട് വീട്ടില് നമ്മുടെ കിച്ചണിൽ തന്നെ എവിടെയെങ്കിലും സ്റ്റോർ ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് എപ്പോഴായാലും ആവശ്യം വരും എന്ന് വെച്ച് എല്ലാവരും പൊള്ളിച്ചാവണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഒരിക്കലെങ്കിലും നമുക്ക് പൊള്ളൽ ഏൽക്കാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. അപ്പൊ ആ ഒരു സമയത്ത്, പൊള്ളൽ ഏൽക്കുന്ന ഒരു സമയത്ത് നമ്മൾ ടൂത്ത് പേസ്റ്റിന് ഓടണം, അല്ലെങ്കിൽ നമ്മൾ വെള്ളം എടുക്കാൻ ഓടണം, ഐസ് വാട്ടറിന് ഓടണം, അങ്ങനെ പല, ചിലർ തേന കോരി ഒഴിക്കും, അങ്ങനെ ഒന്നും ചെയ്യാതെ ഇനി ഈ ഒരു മെത്തേഡ്. ഇപ്പൊ ഞാൻ രണ്ട് ടിപ്പ് പറഞ്ഞു കേട്ടോ ഇതിനകത്ത്. ഒന്ന്, ഞാൻ നെയ് തടവുന്നത്, ഞാൻ നെയ് തന്നെയാണ് തടവാറുള്ളത്. എനിക്ക് പല സ്ഥലങ്ങളിലായിട്ട് കൈകളിലും കാലുകളിലും ഒക്കെ എന്റെ ശ്രദ്ധ കുറവ് കൊണ്ടായിരിക്കാം എപ്പോഴും പൊള്ള ഏൽക്കാറുണ്ട്. ഒന്നുകിൽ ഞാൻ എന്ത് ചെയ്യും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇൻഡക്ഷൻ കുക്കറിൽ കുക്ക് ചെയ്യുന്ന ഒരാളാണ്, എനിക്ക് ഇൻഡക്ഷൻ കുക്കറിൽ കുക്ക് ചെയ്യുന്നതാണ് ഈസി ആയിട്ടുള്ളത്. കാര്യം നമ്മള് പാത്രം ഒന്നും ചൂടാവുകയുമില്ല, നമുക്ക് പിടിക്കുകയും എടുക്കുകയും ഒക്കെ ചെയ്യാലോ. മറ്റേതാകുമ്പോൾ നമ്മൾ ഒന്നുകിൽ കിച്ചൺ ടവൽ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ പ്ലക്കർ യൂസ് ചെയ്യണം, എന്നിട്ട് എടുത്ത് മാറ്റാനൊക്കെ പറ്റത്തുള്ളൂ. കാരണം ഗ്യാസ് ടവൽ വെക്കുമ്പോൾ പാത്രം ചൂടാവും. അങ്ങനെ ഇൻഡക്ഷൻ കുക്കറിൽ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, ഗ്യാസ് സ്റ്റവിൽ ഇരിക്കുന്ന പാത്രവും നേരെ പോയിട്ട് കൈകൊണ്ട് പിടിക്കും, കൈ പൊള്ളും. അപ്പൊ ആ സമയത്തൊക്കെ എനിക്ക് ഞാൻ അപ്ലൈ ചെയ്യുന്നത് നെയ്യാണ്, അല്ലെങ്കിൽ ഈ ഒരു മെത്തേഡ്. ഈ രണ്ട് മെത്തേഡാണ് എനിക്ക് അറിയാവുന്നത്. അല്ലെങ്കിൽ നമുക്ക്, ഞാൻ ചില സമയത്ത് നെയ്യൊന്നും ഇല്ലാത്തൊരു സമയത്താണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ, വെളിച്ചെണ്ണയില്ലേ, അതങ്ങ് ഒഴിക്കും ഇതിന്റെ മുകളിൽ. നമ്മുടെ കിച്ചണിൽ ഇരിക്കുന്ന ശുദ്ധമായ വെളിച്ചെണ്ണ ആ പുള്ളി ഭാഗത്ത് നന്നായിട്ട് അങ്ങ് തടവും. ആ തടവുന്ന ഒരു സമയത്ത്, നമ്മളിപ്പോ പുള്ളി ഉടനെ തന്നെയാണ് ഞാൻ ഈ തടവുന്ന ആ ഒരു 5 മിനിറ്റ് നന്നായിട്ട് നീറും കേട്ടോ, നന്നായിട്ട് പുകഞ്ഞോണ്ടിരിക്കും കൈ, പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ അത് കാണില്ല, കംപ്ലീറ്റ് ആയിട്ട് മാറും. പിന്നെ ആ ഒരു അടയാളം കാണും, പിന്നെ അത് പയ്യെ മാഞ്ഞു പൊക്കോളും. ഒരു പാട് പോലും എങ്ങും ഉണ്ടാവാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഈ രണ്ട് മെത്തേഡ് നിങ്ങൾ ആർക്കൊക്കെ അറിയാന്നുള്ളത് എന്നോട് പറയണം. അറിയാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ കിടിലും വീഡിയോകളുമായി വീണ്ടും കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ, ബൈ.